ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈസ് കോർണർ. ഇന്ന് തിരക്ക് പിടിച്ച ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അപ്പൊ അതേ രാവിലെ എനിക്ക് പണിക്കാരൊക്കെ കേട്ടോ, 3 പണിക്കാരുണ്ട്, വീടിന്റെ തേപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ പൊടിയൊക്കെ വാട്ടിയിട്ടുണ്ട്, നൂൽപൂട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ പണിക്കാർക്കും കൂടി കൂടിയിട്ടുള്ളത് അങ്ങ് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പൊടിയൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ട് ഞാൻ തേങ്ങ ചിരകുകയാണ്. അപ്പൊ നൂൽപുട്ടിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പുട്ടിലേക്ക് തേങ്ങ ഇടും പോലെ തന്നെ നൂൽപുട്ടിലേക്കും തേങ്ങ കുറച്ച് ചേർത്താൽ പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പൊ ഞാൻ തേങ്ങ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ തേങ്ങ ഇട്ട് തേങ്ങ ഞാൻ ആദ്യം അടുപ്പിന് തട്ടിൽ അടിയിൽ അങ്ങ് ഇട്ട് കൊടുക്കാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പൊ എനിക്ക് ചായക്കടി ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പത്തിലായി തോന്നുന്നത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഏറ്റവും എളുപ്പം ഉള്ള ഒരു പണി എന്ന് പറഞ്ഞാൽ നൂൽപുട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് ഞാൻ അധികവും നൂൽപുട്ടാണ് ഉണ്ടാക്കാറുള്ളത്. എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇതുമാണ്. പിന്നെ ഉപ്പുമാക്കൊക്കെ എളുപ്പമാണ്, പക്ഷെ അതിൽ വേറെ നമ്മൾ പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത് വെച്ചുണ്ടാക്കുന്ന നൂൽപുട്ട് ഉണ്ടാക്കാനാണേ. അപ്പൊ ഞാൻ ആദ്യം തട്ടിലൊക്കെ ഉണ്ടാക്കിയത് പിന്നെ അടുപ്പത്ത് വെച്ചു, ബാക്കിയുള്ളതൊക്കെ ഞാനിങ്ങനെ തട്ടിലൊക്കെ ഇങ്ങനെ പിന്നെ വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് കറി ചെറുപയറാണ് കേട്ടോ. ചെറുപയർ തലേന്ന് വെള്ളത്തിലിടാമ്പോ ഞാൻ മറന്നു പോയേ. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ എന്താന്ന് ആലോചിക്കാം. അപ്പൊ ഈ സമയത്താണെങ്കിൽ കരണ്ടും പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കരണ്ടും പോയി. അപ്പൊ ഞാൻ ഏതായാലും വീഡിയോ അങ്ങനെ എടുക്കാന്ന് വിചാരിച്ചും ചെയ്തു. കാരണം എന്താ വെച്ചാൽ മോന് ക്ലാസ് ഇല്ലാത്ത ദിവസമാണേ. അപ്പൊ ഞാൻ ഇപ്പൊ ഏതായാലും ചെറുപയർ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒന്നൊരു കറി ആക്കാന്ന് കരുതി കേട്ടോ. സവാളയും ഉരുളക്കിഴങ്ങും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ലൊരു ഒരു കുഴമ്പൽ കറിയാക്കി എടുക്കാന്ന് വിചാരിച്ചതാണ് നൂൽപുട്ടിലേക്ക്. അങ്ങനെ ഇപ്പൊ നമ്മുടെ ചായയും കടിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ കറി ഇന്ന് തേങ്ങ ഇല്ലാത്തോണ്ട് തേങ്ങ ഇല്ലാത്തോണ്ടല്ല, കറണ്ട് ഇല്ലാത്തോണ്ട് ഞാൻ തേങ്ങ നരച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇതേ ആ പണിക്കാർക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ്. അപ്പൊ പണിക്കാരെ ചായപൊടി ഞങ്ങള് ചായപൊടിയൊക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ പാത്രം നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കഴുകി വെച്ച് പിന്നെ ഞാൻ കഞ്ഞി എങ്ങനെ എത്ര തിരക്കുന്നത്, ഇത്തിരി കഞ്ഞി എടുത്തിട്ടുണ്ടാക്കട്ടോ പൊടിയരിന്റെ. അപ്പൊ കഞ്ഞി വെച്ച് പിന്നെ കുടിക്കാനുള്ള വെള്ളം അത് മാറ്റി വെച്ച് ചോറുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സമയം ഹസ്ബൻഡ് പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പൊ കരണ്ടില്ല, നമുക്ക് എന്തോക്കോ ഒരു മടിയാണ് കേട്ടോ, എന്തൊക്കെ ഒരു നട്ടം തിരിച്ചിലായിരിക്കും. അപ്പൊ എന്താ ഉണ്ടാക്കണ്ടേ ഇങ്ങനെ ആലോചിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ചിക്കൻ എന്താ കാട്ടണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിപ്പൊ ഇങ്ങനെ നുള്ളി പൊറുക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആലോചിക്കുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ചിക്കനൊക്കെ നുള്ളി പൊറുക്കിക്കൊണ്ട് നിൽക്കുകയാണ്, നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചിക്കൻ ഞാൻ പൊരിക്കാന്നാണ് വിചാരിച്ചിട്ട്. അപ്പൊ അതിന് വേണ്ടി മസാല പരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി വെക്കാൻ കേബേജ് ഉണ്ട് ഇനിയെ. അപ്പൊ ഞാൻ അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പണിക്കാരില്ലെങ്കിൽ നമുക്ക് തേങ്ങ ഒന്നും ഇല്ലെങ്കിൽ ഇപ്പൊ അരക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രശ്നമില്ല. പണിക്കാരുണ്ടാവും നമുക്ക് തേങ്ങ ഒക്കെ അരക്കാൻ കഴിയാൻ ഞാനൊക്കെ എന്തൊക്കെ ഒരു നട്ടം തിരിച്ചിലായിരിക്കും. അപ്പൊ എന്താ ചെയ്യാ എങ്ങനെ കറി ഉണ്ടാക്കണൊക്കെ അങ്ങനെ നമ്മൾ ആലോചിച്ചുകൊണ്ട് നിൽക്കണം. അപ്പൊ കേബേജിൽ ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇട്ട് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ മുരിങ്ങന്റെ ഇല അയക്കയിലേക്ക് ഇടാന്ന് ചേർക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ മുരിങ്ങന്റെ ഇല പിന്നെ പൊടിക്കാൻ വേണ്ടി പോയപ്പോ ആ കൊമ്പനോട് പൊട്ടിയിട്ടോ. അപ്പൊ ഞാൻ മുരിങ്ങന്റെ ഇല ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് എന്തെങ്കിലും കേബേജിൽ എന്തെങ്കിലും ചേർത്താൽ പ്രത്യേക ടേസ്റ്റ് ആണ്. നമ്മൾ ഒറ്റക്ക് വെക്കുന്നതിലേറെ ടേസ്റ്റാണ് നമ്മൾ എന്തെങ്കിലും ഒന്ന് കൂട്ടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അത് ഊരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഊരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അടുത്ത വീട്ടിലെ ഞങ്ങളൊരു പഴയ ഞങ്ങളെ ബന്ധുവും ഞങ്ങളെ പഴയ ഒരു അയൽവാസിയും കൂടി അടുത്ത വീട്ടിലെ താത്ത വന്നത് കേട്ടോ. അപ്പൊ അവരുമായിട്ട് കുറെ ഇങ്ങനെ മുരിങ്ങ ഉരുന്നതിനിടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഏതായാലും ഇപ്പൊ സമയം 12 മണിയായിട്ട്, കറണ്ട് വരും വരും നിർത്തി നിന്നേനി. അപ്പൊ കറണ്ട് വന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത ഞങ്ങളെ തൊട്ടപ്പുറത്തെ വീട്ടിലെ എംപി താത്താന്റെ വീട്ടിൽ പോയി തേങ്ങ അരക്കാൻ കൊണ്ടുപോയി കേട്ടോ. അപ്പൊ അവരരച്ചു തരാന്ന് പറഞ്ഞാണ്. അവരുടെ വീട്ടില് കറണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ അവരരച്ചു തരാന്നപ്പോ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാണേ. ചതുക്കാനുള്ളതും അരക്കാനുള്ളതും ഒക്കെ കൊണ്ടുപോകണ്ട് കേട്ടോ. രണ്ട് തേങ്ങ പൊളിച്ചിട്ട് അപ്പൊ അതൊക്കെ അരച്ച് വന്ന് പിന്നെ ഞാൻ കേബേജ് അടുപ്പത്ത് വെക്കാണ്. അപ്പൊ അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ചു, ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ആദ്യം ഒന്ന് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ.
അപ്പൊ ഒന്ന് വെന്തതിന് ശേഷം നമ്മള് കഴുകി വെച്ച മുരിങ്ങന്റെ ഇല അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ഒരു മുക്കാൽ ഭാഗം കേബേജ് വെന്തിട്ടുണ്ടാവും കേട്ടോ, അതിന്റെ കാൽ ഭാഗം വെന്താ മതി മുരിങ്ങന്റെ ഇല. അപ്പൊ പിന്നെ മുരിങ്ങന്റെ ഇലയും കൂടി ഇതിലേക്ക് ഇട്ട് അങ്ങ് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഈ കൂട്ടത്ത് തന്നെ നമുക്ക് തേങ്ങ ചതക്ക് ഇതും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ഒന്ന് കുറച്ച് 2 മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെച്ചെടുത്താൽ മതി. അപ്പൊ നല്ലൊരു ഉപ്പേരി ഇവിടെ തയ്യാറാവും കേട്ടോ. അപ്പൊ ഞാൻ ചെറുപയറുണ്ട് രാവിലത്തെ, അപ്പൊ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ രാവിലെ ഉണ്ടാക്കിയ ചെറുപയറിന്റെ കറിയില്ല, അതിലേക്ക് തേങ്ങ അച്ചങ്ങ് പാരാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഒന്നൊരു മടി പിടിച്ച ദിവസമാണ്ടോ ഒക്കെ അങ്ങനെയൊക്കെ ഒരു എളുപ്പപ്പണി നോക്കുകയാണേ. അപ്പോഴേ ചോറും കറിയൊക്കെ തയ്യാറായിട്ട് പണിക്കാർക്ക് വേണ്ടി ഞാൻ ചോറ് വിളമ്പാൻ ഒരുങ്ങാണ്. അപ്പോൾ ഒരു 1.5 മണിക്ക് പണിക്കാർക്ക് ചോറ് വിളമ്പാനാവും കേട്ടോ. അവർ ചോറ് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ അവർക്കുള്ളത് ഞാൻ ഇവിടെ പിന്നെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ചെറുപയറിലേക്ക് തന്നെ തേങ്ങ അരച്ച് പാർന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയ്ക്ക് കാണിക്കുന്നുള്ളൂ കേട്ടോ ഞാന്. എന്താ വെച്ചാൽ മൊത്തത്തിലൊന്നും കാണിക്കാനൊന്നും കഴിയുന്നില്ല. അപ്പൊ കാബേജ് മുരിങ്ങന്റെ ഉപ്പേരി അത് പ്രത്യേകിച്ചിട്ട് കാണിക്കാന്ന് കരുതി അത് കാണിച്ചും ചെയ്തതാണേ. അപ്പൊ ഇതേ ഞാൻ ചോറൊക്കെ വിളമ്പി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ പണിക്കാർക്കുള്ളേ. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.